ഗായ്സ്, നമ്മളിന്ന് ഒരു പ്രത്യേക വീഡിയോ ആണ് ചെയ്യാൻ പോണത്. വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സാങ്കേതിക കാരണങ്ങളാൽ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൽ കുറച്ച് ഡെസ്പായിട്ട് നിന്നപ്പോൾ നമുക്ക് വേറൊരു മച്ചാൻ വന്ന് നമ്മുടെ കൂടെ, നമ്മുടെ കട്ടക്ക് നിൽക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരാൾ വന്ന്. അപ്പോൾ അതെന്താണെന്നും കാര്യങ്ങൾ എന്താണെന്നും ഞങ്ങൾ അങ്ങോട്ട് പോകണേണ്. ഞങ്ങളെന്ന് പറയണത് ഞാനും ഉണ്ട്, അച്ചു ഉണ്ട്. ഗൈസ്, അച്ചു ആയിവറ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ കൂടെ നിൽക്കുക. അച്ചു പറ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മാൻ കണ്ടോളൂ, അവൻ്റെ പവർ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയായിട്ടല്ല പോണത്, വണ്ടി ഇവിടെ ഇപ്പുണ്ട്. നമ്മുടെ വണ്ടിയായിട്ടല്ല പോണത്, അച്ചുവിൻ്റെ പട്ടക്കുതിരനെ കൊണ്ടാണ് പോണത്. ഹൈനസ് ആയിട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ ഫുട്ടേജൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് അവിടെ കാണാം. ഗായ്സ്, അങ്ങനെ ഫൈനലി നമുക്ക് നമ്മുടെ സുയിത്തേട്ടനെ കിട്ടിയിട്ടുണ്ട്. ഇതേ നിൽക്കുന്നതാണ് നമ്മുടെ മച്ചാൻ. അപ്പോൾ മച്ചാൻ്റെ കൂടെ നമ്മൾ ഇന്നൊരു പരിപാടിക്ക് പോകണതാണ്. ആ പരിപാടി എന്താണെന്ന് നിങ്ങൾ തുടർന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ മുഖമൊക്കെ ഇരിക്കണമല്ലോ. നൈറ്റ് വർക്ക് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് നൈറ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കൊണ്ടിട്ട് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ സുയിത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോകണേണ്. ഇതുണ്ട് നമ്മുടെ സുയിത്തേട്ടൻ നമ്മുടെ റോപ്പൊക്കെ വെച്ച് കയാക്ക് കെട്ടണാണ് ഗൈസ്. ഞാൻ ഇത് കെട്ടിയില്ല ഗൈസ്. ഞാൻ ഇത് കെട്ടിക്കഴിഞ്ഞാൽ വഴി കിടക്കും. അതുകൊണ്ട് സുയിത്തേട്ടൻ എന്നോട് കെട്ടണ്ടെന്ന് പറഞ്ഞു. സുയിത്തേട്ടൻ്റെ പവർ കെട്ടൊക്കെയാണ് കണ്ടാ. നാക്കണക്കാണ്. ഇതൊക്കെ കുറേ നാൾ കഴിയുമ്പോഴേ സെറ്റ് ആവുള്ളൂ. ചേട്ടന് അപ്പോൾ അതൊക്കെ അറിയാം. അങ്ങനെ ഞങ്ങൾ ജൈത്രയാത്രയിലേക്ക് തുടരുകയാണ്. നമ്മുടെ ചേട്ടൻ്റെ പവർ വേണ്ട വണ്ടി എടുക്കുന്നതാണ്. അത് നമ്മൾ കയാക്കൊക്കെ മേളിൽ സെറ്റാണ്. കയാക്കൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ് പോകുന്നത്. നമ്മളെവിടെ പോകുന്നത്? ഏത്തിക്കരയിലാണ്. ഏത്തിക്കരയിൽ ഒരു ചെറിയൊരു കണ്ടം. ഈ അടിപൊളിയാണ്. അവിടെ ചെയർമീനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെയർമീനല്ല കേട്ടോ നമ്മൾ നോക്കണത്, ചെയർമീനാണ്. അപ്പോൾ സുയിത്തേട്ടനോടെ ആദ്യത്തെ വീഡിയോയിലാണ് ഗായ്സ് ഞാൻ വന്നേക്കണത്. സുയിത്തേട്ടൻ വേറെ ലെവലാണ്, പവറാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ മച്ചാൻ്റെ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മച്ചാൻ്റെ ചാനലിൻ്റെ പേര് എന്താണ് പറഞ്ഞത്? റോഡ് ആൻഡ് റീൽ എന്നാണ്. നിങ്ങൾ കയറി കണ്ടോക്ക്. വേറെ ലെവലിൽ മീനേക്കാണ് പിടിക്കണം. ഞാൻ തന്നെ എൻ്റെ പൊന്നോ ആദ്യമായിട്ടാണ് അങ്ങനെ അത്ര വലിയ മീനേക്കാണ് തന്നെ. നിങ്ങൾ എന്തായാലും ഒന്ന് കയറി ഒന്ന് കണ്ടോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇനി ബാക്കി വീഡിയോയിൽ കാണാം. ഇവിടെ എന്താ വല്ല പാറമടയാണോ? മലയക്കുരിശ് പള്ളിയാ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആണോ? ഏകദേശം ഏരിയ ഫുള്ള് കിട്ടും അല്ലേ? ഭയങ്കര വ്യൂ ആ, കാണാൻ നല്ല രസമാണ്. വൈകുന്നേരം ഒക്കെ പോയിരുന്നോ അവിടെ പോയി ഇരുന്ന് ഭയങ്കര റിലാക്സേഷൻ. എന്താണ് സെറ്റ്? പള്ളിയാണോ? പള്ളിയാണല്ലേ? അപ്പൊ ആൾക്കാരൊക്കെ വരാറുണ്ടോ? കൊറോണയായിട്ട് എങ്ങനെയാണെന്നറിയില്ല. അതിന് മുമ്പൊക്കെ പള്ളിയിൽ ആള് ഭയങ്കര ഫേമസ് പള്ളിയാണ് മലയെക്കുറിച്ച്. ഞാനപ്പോ കേട്ടിട്ടില്ല. ഓ ഗായ്സ്, അപ്പൊ നമുക്ക് മലയക്കുരിശ് പള്ളിയിൽ ഒരു ദിവസം പോകാം. അപ്പൊ അതിന്റെ ഇത് നമുക്ക് കാണിച്ചു തരാം. സുയിത്തേട്ടൻ പറയുമ്പോൾ അറിയണത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കണത്. മലയക്കുരിശ് പള്ളി നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ എനിക്ക്. ഓ ഗായ്സ്, നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടാണ്. അപ്പോൾ ഞാൻ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. വെള്ളം മേടിച്ചില്ലെങ്കിൽ ഈ വെയിലത്ത് നമുക്ക് പറ്റില്ല ഗായ്സ്. അതുകൊണ്ടിട്ട് നമ്മൾ വെള്ളം മേടിച്ച് സുയിത്തേട്ടനപ്പോൾ വെയിറ്റ് ചെയ്യാനാണ്. ഓ ഗായ്സ്, നമ്മളിങ്ങനെ ഇവിടെയാണ് ഇന്നിപ്പോൾ ഇറങ്ങാൻ പോണത്. ഗായ്സ്, നമ്മുടെ ആശാന്തെ നമ്മുടെ കയാക്ക് അഴിക്കനാണ്. അപ്പോഴേക്കും നമ്മുടെ മച്ചാൻ എത്തിയിട്ടില്ല ഇതുവരെ. നമ്മുടെ അച്ചു എത്തിയിട്ടില്ല. ഇപ്പോൾ എത്തുമെന്ന് തോന്നുന്നു. നമ്മുടെ സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. അവനവിടെ പോസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ആശാൻ്റെ അവിടെ കാറിന് വന്ന് അവൻ ബൈക്കിന് ഇങ്ങോട്ട് പുറകെ പോകുന്നുണ്ടായി. പക്ഷെ എങ്ങോട്ടോ വഴിതെറ്റിപ്പോയോ എന്നറിയില്ല. വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഗായ്സ്. യെസ്, got it.
അപ്പോൾ ഗായ്സ് നമ്മുടെ മച്ചാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര വെയിലാണ് ഗായ്സ്. അപ്പോൾ എനിക്ക് മേളിലോട്ട് നോക്കാൻ പറ്റില്ല. ഗായ്സ് സേഫ്റ്റി ഫസ്റ്റ്, അതുകൊണ്ടിട്ടാണ് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇട്ടത്. ഇവിടെ ആഴവും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും നമ്മൾ സേഫ്റ്റി നമ്മൾ മെയിനായിട്ട് നോക്കണം ഗായ്സ്. ഗായ്സ് നമ്മുടെ മച്ചാൻ ഹെൽപ്പ് ചെയ്യണുണ്ടോ? ഗായ്സ് ഞങ്ങൾ വെയിലത്തിരിക്കണാണ്. അപ്പോൾ അതെ ചെറുമീനാണ് ഇന്ന് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കണം. എന്താവും എന്നറിയില്ല. നമുക്ക് ഭയങ്കര ഐശ്വര്യമുള്ള വന്നിട്ട് ഇന്ന് മീനൊന്നും കിട്ടാൻ വകുപ്പില്ലെന്ന് എനിക്ക് തോന്നണം, വെയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. നമ്മളിന്ന് എന്തായാലും പോകുമ്പോഴാണ് അതേ കിടക്കണുണ്ടല്ലേ നമ്മുടെ തീപ്പൊരി കിടക്കണുണ്ടല്ലേ. അപ്പോൾ അതേ ആശാന അവിടെ സാധനങ്ങളൊക്കെ എടുത്തിട്ടിരിക്കണാണ്, ചൂണ്ട സെറ്റപ്പൊക്കെ എടുക്കണതാണ്. ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്, കുറേ ദൂരമൊന്നും പോകണം. ആശാന ഉച്ച കഴിഞ്ഞിട്ട് എന്തോ പരിപാടിയൊക്കെ ഉള്ളതാണ്, അപ്പോൾ അങ്ങോട്ട് പോവും. അപ്പോൾ ഞങ്ങൾ ഗൈസ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിഫൈനറിയുടെ മതിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിട്ട് അത് മാറ്റണമെന്ന് പറഞ്ഞ്, അത് മാറ്റിയില്ലെങ്കിൽ അത് അവർക്ക് നമുക്ക് വിഷയമാണ്. കാരണം എന്ന് വെച്ചാൽ അതൊന്നും ഉൾപ്പെടുത്താൻ പാടില്ലെന്നാണ് അവരുടെ റൂൾസ്. അപ്പോൾ ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ അത് എടുത്തുകൊണ്ടിട്ട് നമ്മളത് മാറ്റി ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിന് എനിക്ക് വ്യൂസ് തുടങ്ങിയപ്പോൾ തന്നെ ഒരു 140 അങ്ങനെ എന്തോ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അത് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ആശാൻ പറഞ്ഞത് അത് ഇങ്ങനെ മാറ്റാവുമെന്ന് ചോദിച്ചു. നമ്മളപ്പോൾ ഭയങ്കര വിഷമിച്ച് അത് പോകണമല്ല എന്ന് ഓർത്ത്. അപ്പോൾ തന്നെ ആശാൻ പറഞ്ഞത് അത് കുഴപ്പമില്ല, നീ കളയി, നമുക്ക് നാളെ അതിന് വേണ്ടിയിട്ട് നിനക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കയാക്കിങ് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടില്ലേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. ഗൈസ് നമ്മുടെ ആശാൻ സെറ്റായിട്ടുണ്ട്. ഇതേ ചൂണ്ടയൊക്കെ ഉണ്ട്, ഇതേ പങ്കായം എല്ലാം ഉണ്ട്, സെറ്റാണ് ആള്. തൊപ്പിയൊക്കെ വെച്ചിട്ട് നമുക്ക് തൊപ്പിന്നില്ല ഗൈസ്, തൊപ്പിയൊക്കെ എടുക്കാൻ മറന്നുപോയി. ഭയങ്കര ചെളിയാണ് ഇവിടെ. ബൈക്ക് കാസ്റ്റിംഗ് റോഡ് ആൻഡ് വീൽസ് ആണ് ഗൈസ്, കണ്ടോ? സീറോക്കിൻ്റെ ആണ് സാധനം, പൊളി സാധനം. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. ഏ നമ്മുടെ ഫ്രോഗ് കണ്ടില്ലേ ഗൈസ്? ആ യെസ് ഓഫ് കോഴ്സ് ഞാൻ തൊഴയും. ദൈവമേ, ആശാന്റെ ജീവൻ എൻ്റെ കയ്യിലാണ് ഗൈസ്. എന്താകും എങ്ങനെയാകും എന്നൊന്നും അറിയില്ല. ഓ ഗായ്സ് നമ്മളിറങ്ങി ഗായ്സ്, നമ്മളിറങ്ങി. അച്ഛപ്പാ ബായടാ, എന്തേലും ഉണ്ടെ വിളിക്കാട്ടാ, ഇടക്ക് വിളിക്കണേ. ഇത് ഭയങ്കര സുഖമുള്ള ആശാനെ. ഇത് നമ്മുടെ മറ്റേ വള്ളത്തിന്റെ ഇത് കണ്ടോ, ഒരു കൈ വെച്ചാ ഞാൻ തുഴയണത്. ആശാൻ പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് ഭയങ്കര പാടായിരിക്കും കേട്ടോ. തൊപ്പിയാ, ഞാൻ കുറെ സാധനങ്ങൾ മറന്നു പോയി. ഞാൻ പറഞ്ഞില്ല ആശാൻ വിളിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇതിലായിപ്പോയി ഞാൻ.
ഗായ്സ് നമുക്ക് പണി പാളിയേക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്നാണ് തോന്നണം. പായലൊക്കെ തിങ്ങി പുല്ലൊക്കെ പിടിച്ച് ഭയങ്കര സീനൊക്കെ നോക്കട്ടെ ഗായ്സ്. ഇവിടെ നിറച്ച് പരൽ മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു പരലുണ്ട്. ഇതുണ്ടേ പായല ഗായ്സ്. നമ്മുടെ കയാക്ക് റിവേഴ്സ് ഇട്ടുകൊണ്ടിരിക്കണാണ്. റിവേഴ്സ് ഗിയറൊക്കെ ഉണ്ടല്ലേ ഇതിന് ആശാനെ? ഓ അതാണ് ആശാനെ മേടിക്കുമ്പോൾ എല്ലാം സെറ്റായിട്ട് മേടിക്കുള്ളൂ കേട്ടോ. റിവേഴ്സ് ഗിയറൊക്കെ ഉള്ള കയാക്കാണ് നമ്മുടെ ഇരിക്കുന്നത്. ഈ കയാക്കിന് ഒരു പേരിട്ടില്ല ആശാൻ? അതൊന്നും ഇപ്പോൾ പറയില്ല ഗൈസ്, നമ്മുടെ ചാനലിലൊന്നും അത് പറയില്ല. അത് ആശാൻ ഒഫീഷ്യലായിട്ട് അതൊക്കെ അറിയിക്കുള്ളൂ. പെരുമ്പാമ്പൊക്കെ ഉണ്ടാവില്ലേ അപ്പോൾ റിസ്ക് ആണ്. നമ്മൾ ഇറങ്ങി അങ്ങനെ ആയിക്കോളും. തെളിഞ്ഞു കിടക്കണോണ്ടല്ലേ ഈ പരല് തെളിഞ്ഞ എറിഞ്ഞു പിടിപ്പിക്കാമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടാവില്ല ഒന്നും. നമുക്കിത് ഇവിടെ നിൽക്കാം. ഇപ്പോൾ കയറിയിട്ട് നമുക്ക് അപ്പുറത്ത് പോകേണ്ടി വരുമെന്നല്ല തോന്നണം. ഓ ഗായ്സ്, ഇവിടെ നിന്ന് ഇപ്പോൾ ഒന്നുമില്ല ഗായ്സ്. ഈ ഒരു സമയം കൊണ്ടിട്ടാണെന്നാ പറയണത് ആശാൻ. നമ്മ ഇനിയിപ്പോൾ കയാക്കായിട്ട് ഇവിടെ വന്ന് വെറുതെ പോയി ഗായ്സ്. വെറുതെ അല്ല അല്ലേ, അതല്ലേ നമ്മൾ ചെയ്യണമല്ലേ ആശാനെ. ഇങ്ങനെ കിട്ടാൻ മീൻ കിട്ടാണ്ടിരിക്കുക. അങ്ങോട്ട് വഴിയില്ലടാ, അവിടെ അടഞ്ഞു കിടക്കണടാ, പുല്ല് വെട്ടിയിട്ടില്ല. ഓ ഗായ്സ്, നമ്മളിവിടെ നിൽക്കുമ്പോഴേ നമ്മളെ ചങ്ക് പടി അവിടെ നിൽക്കണണ്ട, അതാണ് കണ്ട. നമ്മൾ എന്ത് എഫേർട്ട് എടുക്കണം അതിൻ്റെ എല്ലാം കൂടെ നിൽക്കണ അവനാണ്, നമ്മുടെ ചങ്കാണ്. ഇതുപോലെ ആൾക്കാർ ഇനിയും ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കൂടെയുള്ള ആളിതാ. എല്ലാം ക്ലീൻ ചെയ്തിട്ടില്ല, റോഡൊക്കെ ക്ലീൻ ചെയ്തല്ലേ. അപ്പുറം ഇറങ്ങാൻ പറ്റാത്ത ഇത് ഭയങ്കര ക്ലീൻ്റെ അല്ല, ഇതൊന്നും ഉണ്ടാവില്ല. തുഴഞ്ഞെടുക്കാൻ മതി. അച്ഛനൊന്ന് തുഴയാട്ടോ, നമുക്ക് ഇച്ചിരി അങ്ങോട്ട് വളഞ്ഞ്. നീ ഞങ്ങൾ ഒന്ന് തുഴയണ വീഡിയോ എടുക്കുമ്പോഴത്തെ അപ്പുറ സൈഡും ഒരുപാട് പോകാനുള്ള സംഭവം എങ്ങനെയുണ്ട്? വെയിറ്റ് എങ്ങനെയുണ്ട്? അത്യാവശ്യം വെയിറ്റ് ഇല്ലേ അല്ലേ?
എന്തായാലും രണ്ടുപേര് പിടിച്ച് ഭയങ്കര എന്ന് വെച്ചാൽ ഇത് ഇറങ്ങുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സീനുണ്ടല്ലേ. വെയിലാണ് സഹിക്കാൻ പറ്റാത്ത. ആശാനെ വെയിലത്തൊക്കെ പോകുമ്പോൾ ആശാൻ മറ്റേ ഗ്ലാസ് മേടിച്ചിട്ടില്ലേ? ഇല്ലേ? അതൊക്കെ വെച്ചാൽ നടപടി ആവുള്ളല്ലേ വെയിലത്ത്? എൻ്റെ പൊന്നോ, നമ്മൾ ഇന്നാണ് ഇത് ആദ്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യണം. ഇന്ന് കണ്ണൊക്കെ എന്തോപോലെ പോയി. അതാണ്. അല്ല എന്നാലും നമ്മളെ ഒരു വീഡിയോക്ക് വേണ്ടി ആശാൻ വിളിച്ചല്ല. ആ മനസ്സാണ് ഗായ്സ് നിങ്ങൾ കാണാണ്ട് പോരുത്. ആശാൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. തൊപ്പിയൊക്കെ വെച്ച ആളിങ്ങനെ നിൽക്കണം എന്നുള്ള ആള് വേറെ ചുണക്കുട്ടിയാണ് ആള്. ഓ ഗായ്സ്, അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടിയില്ല ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും ഇത് വിടണാണ്. ആശാൻ ഇന്ന് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. അതുകൊണ്ടിട്ട് ആശാൻ നമ്മൾ പിന്നെ പിടിച്ച് നിർത്തിയിട്ട് കാര്യമില്ല. പുള്ളി നിൽക്കാന്നാ പറയണ, പുള്ളി പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു പോയിക്കോ, ആശാൻ്റെ അമ്മ പറഞ്ഞായിരുന്നു ഇവിടെ പോകണമെന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ആശാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആശാൻ നമ്മൾ പറഞ്ഞു വിടണാണ് ഗായ്സ്. ഇപ്പം ഇന്ന് ഉച്ചയായതുകൊണ്ടിട്ടും പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് ഗായ്സ്. രാത്രി നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ആശാൻ്റെ കൂടെ ഈ വെയിലത്ത് തൊപ്പി പോലും ഇല്ല. ആശാൻ തൊപ്പി ഉണ്ടായിരുന്നു, ഞാൻ തൊപ്പിയൊക്കെ എടുക്കാൻ മറന്നുപോയതാ. അടുത്ത പ്രാവശ്യം എല്ലാം സെറ്റായിട്ട് നമുക്ക് പൊളിക്കാം. ഓക്കെ, അടുത്ത പ്രാവശ്യം ഒന്നും എന്തായാലും പൊളിക്കും. അപ്പോൾ ആശാൻ നമ്മളെ വിട്ട് പിരികയാണ് ഗൈസ്. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഒരു അടിപൊളി സെറ്റപ്പിൽ നമ്മൾ അടുത്ത വീഡിയോ നമുക്ക് കൊണ്ടുവരാം ആശാനുമായിട്ട്. ആശാൻ ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പുള്ളി പോകണില്ല, നമ്മൾ പറഞ്ഞു വിട്ടാണ്. എന്നാലല്ലേ ആശാൻ ഇനി നമുക്ക് വിട്ട് കിട്ടുള്ളൂ വീട്ടിൽ നിന്ന്. ആശാൻ കുറച്ച് തിരക്കൊക്കെ ഉള്ള ആളാണ്, വേറെ ലെവൽ മനുഷ്യനാണ് കേട്ടോ. അതാണ് ഗൈസ്, നമ്മൾ രക്തബന്ധത്തേക്കാൾ വലുതാണ് ഉരുകിച്ചേർത്ത സൗഹൃദ ബന്ധം എന്നുള്ളത്. ബൈ ഗൈസ്. അങ്ങനെ ആശാൻ പോണേണ്. ഓ ഗായ്സ്, അപ്പോൾ ആശാൻ്റെ ചാനലിൻ്റെ പേര് റോഡ് ആൻഡ് റീൽ എന്നാണ്. ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് കയറി വാച്ച് ചെയ്ത് നോക്കും. വലിയ വലിയ മീനൊക്കെ പിടിക്കുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. അടിപൊളിയാണ് ആള്. അല്ല അടച്ചപ്പോൾ അടിപൊളിയല്ലേ ആള്? എങ്ങനെയുണ്ട് ആള്? അടിപൊളിയല്ലേ? വേണ്ട, നമ്മുടെ അടുത്ത് കമ്പനിയൊക്കെ അടിച്ച് വേറെ നമ്മുടെ ഒരു മൈൻഡിലാണ് പുള്ളി നിൽക്കണത് കൂടെ. അടിപൊളിയാണ്, അടിപൊളി സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ വെയിലൊക്കെ ഉണ്ട്. ആൾക്ക് വീട്ടിൽ നിന്ന് പറഞ്ഞായിരുന്നു ഉച്ചക്ക് നേരത്തെ വന്നോന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ പോകണല്ലേ? പോകണം. അപ്പോൾ ഒരു ബായ് പറഞ്ഞേ. ബൈ.